എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്റ്റീസ് കിച്ചൻ വേളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല കിടുക്കാച്ചി മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടും താമസിക്കാതെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. കലത്തിലേക്ക് 3-4 ലിറ്റർ വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് 2 കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, 2 തക്കോലം, കുറച്ച് ഏലക്ക, കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു 3-4 വെള്ളത്തിൽ കഴുകി കുതിർത്ത് 1 മണിക്കൂർ കുതിർത്ത കൈമ റൈസാണ് ഇത്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 10 മിനിറ്റാണ് വേവിക്കേണ്ടത്. ഈ 10 മിനിറ്റിന് ഒരു 6 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ചെറിയതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ ക്യാരറ്റ് വെന്ത് കുഴഞ്ഞു പോകും. ക്യാരറ്റ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ ഇത് ഊറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഒരു ബിരിയാണി വെക്കുന്ന ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് നമുക്കൊരു ഗോൾഡൻ കളറിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയം മൂപ്പിച്ച് കറുപ്പിച്ചൊന്നും കളയരുത്. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ ഇത് കോരിയെടുക്കണം. കണ്ട് ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്നാണ് ഇത് കരിഞ്ഞു പോകുന്നത്. ആ നെയ്യിൽ തന്നെ നമുക്ക് ഉണക്കമുന്തിരിങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുന്തിരിങ്ങ ഇട്ട് പെട്ടെന്ന് തന്നെ ഇതൊരു ബോൾ പോലെ ആകും. പെട്ടെന്ന് തന്നെ അതും നമുക്ക് കോരിയെടുക്കണം, അല്ലെങ്കിൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരുന്നതാണ്. അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് കോരണം. ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഇതിൻ്റെ പുറത്ത് ഗാർണിഷ് ചെയ്യാനുള്ള സവാള നമുക്കൊന്ന് ഗോൾഡൻ കളറിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മൂപ്പിച്ച് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് കിട്ടും. നമുക്ക് ഈ കളറിൽ മതി, പെട്ടെന്ന് നമുക്ക് കോരിയെടുക്കാം, അല്ലെങ്കിൽ ഒരു കരിഞ്ഞ കളറായി പോകും. അത് നമുക്ക് ബിരിയാണിക്കൊരു വൃത്തികേടായിട്ട് തോന്നും. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാല തയ്യാറാക്കാനുള്ള സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴലുമ്പോഴേക്കും അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്ത്, എന്തിനാണ് ഉപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇത് സവാള വഴന്ന് കിട്ടാനാണ്. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂടെ അരച്ച പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഗരം മസാലപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ഒരു ഫ്ലേവർ നമ്മുടെ മൂക്കിലേക്ക് തുളച്ച് കയറും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ടയിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പെല്ലായിടത്തും പറ്റുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക.
നന്നായിട്ട് അരപ്പ് പിടിപ്പിക്കണം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നിരത്തിയെടുക്കുക. അതിനകത്തേക്ക് നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കാം. ഈ നാരങ്ങ നീര് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് വെക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിൻ്റെ തൊണ്ടും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു പ്രത്യേക ഫ്ലേവർ നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടെ നന്നായിട്ട് നിരത്തിയെടുക്കാം. നിരത്തിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യൊഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും രീതിയിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ സവാള നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഇത് ഗാർണിഷ് ചെയ്ത ഉടൻ തന്നെ നമുക്ക് കുറച്ച് മല്ലിയില, പുതിനയിലയൊക്കെ ഒന്ന് ഇതിൻ്റെ പുറത്തേക്ക് ഒന്ന് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് വിതറി കൊടുക്കാം. എല്ലാം നന്നായി വിതറി കൊടുത്തതിന് ശേഷം ഒരടപ്പ് കൊണ്ട് ഒന്ന് മൂടി ഒരു 2-3 മിനിറ്റ് ഒരു വെയിറ്റ് അടപ്പിൻ്റെ പുറത്ത് വെച്ച് ഒന്ന് 2-3 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം അടപ്പ് തുറക്കുമ്പോൾ തന്നെ നിൽക്കാൻ വയ്യാത്ത മണമാണ്. നമ്മുടെ കിടുക്കാച്ചി മുട്ട ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ കളർഫുള്ളായിട്ട് തന്നെയാണ് നമുക്ക് മുട്ട ബിരിയാണി കിട്ടിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ മുട്ട ബിരിയാണി പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് എഴുതി അറിയിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു സൂപ്പർ റെസിപ്പിയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.